നമസ്കാരം. അങ്ങനെ നമ്മളിപ്പോൾ 6ാമത്തെ സ്റ്റെപ്പിലേക്ക് നിൽക്കുന്നു. ആൻഡ് ദാറ്റ് ഈസ് നേച്ചർ സ്റ്റെപ്പ്. പലപ്പോഴും നമ്മൾക്ക് കണ്ടുമടുത്ത കാഴ്ചകളായിരിക്കാം പക്ഷികളും മരങ്ങളും ഒക്കെ. പക്ഷേ ശരിക്കും ഒന്ന് ആസ്വദിച്ചാൽ ഒരിക്കലും മതിവരാത്ത കാഴ്ചകളായി മാറും അവയെല്ലാം. വെറുതെ ഒന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന ആ ചെറിയ ചെറിയ ശലഭങ്ങൾ വരെ നമ്മുടെ മനസ്സിന് കുളിരേക്കുന്ന കാഴ്ചകളാണ്. പ്രകൃതി നമുക്കേകിയ മനം കവരുന്ന കാഴ്ചകളാണ് സൂര്യോദയവും സൂര്യാസ്തമയവും. നിങ്ങൾ വൈകി എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരല്പം നേരത്തെ എഴുന്നേറ്റ് സൂര്യോദയം ഒന്ന് കണ്ടു നോക്കൂ. ശരിക്കും പറഞ്ഞാൽ എനർജി ബൂസ്റ്റർ വിഷ്വൽസ് ആണ് ഇവയെല്ലാം. Try it and feel it, and don't forget to share your experience with us. We are always happy to complete your smile.